അസൈഡിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നൊരു വിഷയം സ്ക്രാപ്പേജ് പോളിസിയെ പറ്റിയാണ്. കുറച്ചു കാലമായിട്ട് നമുക്ക് എല്ലാവർക്കും പല നവമാധ്യമങ്ങളിലും അതുപോലെ ബാക്കിയുള്ള മുൻനിര മാധ്യമങ്ങളിലെല്ലാം ഈ പറയുന്ന വാഹനം പൊളിക്കൽ നിയമത്തെപ്പറ്റി മനസ്സിലാക്കുകയുണ്ടായി. അപ്പോൾ ഇതിനകത്ത് വളരെയേറെ ചർച്ചകളും മറ്റുമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഈ ചർച്ചകളിൽ പൊതുവേ ഒരു ഇതിൻ്റെ പ്രയാസങ്ങളെപ്പറ്റിയൊക്കെ ആളുകൾ വളരെ ശക്തമായി പ്രതിപാദിക്കുകയാണ്. എസ്പെഷ്യലി നമ്മുടെ ഈ പറയുന്ന ചില നവമാധ്യമങ്ങളിലുള്ള ചാനലുകളിലും മറ്റുമൊക്കെ വളരെ നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ഇതുകൊണ്ട് ദുരിതമുണ്ടാകുന്നവരെ പറ്റിയൊക്കെ പറയുന്നത് കേട്ടിരുന്നു. അപ്പോൾ അതിൽ ഒരു ചാനലിൽ ഞാൻ കേട്ടത് ഈ പഞ്ചാബ് പോലുള്ള സ്ഥലങ്ങളിലും മറ്റുമൊക്കെ ആളുകൾ വളരെ പ്രായം ചെന്ന സർദാർജിമാർ 60s പ്രീമിയർ പത്മിനിയാണ് ഇപ്പോഴും ഈ ടാക്സിയായിട്ടും മറ്റുമൊക്കെ ഓടിക്കുന്നത്. ഈ സ്ക്രാപ്പേജ് പോളിസി വന്നു കഴിഞ്ഞാൽ അവരുടെ ജീവിത മാർഗം വഴിമുട്ടും എന്നുവരെയുള്ള ലെവലിലാണ് നമ്മളിപ്പോൾ ഈ പറയുന്ന ഈ നയത്തിനെ നമ്മൾ വിശദീകരിക്കുന്നതും അതുപോലെ തന്നെ അതിനെപ്പറ്റി വിശകലനം ചെയ്യുന്നതും അതിനെപ്പറ്റി ക്രിട്ടിസൈസ് ചെയ്യുന്നതും. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു നയം അല്ലെങ്കിൽ ഒരു പോളിസി ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ അതിന് രണ്ട് വശങ്ങളുണ്ട്. അതിനൊരു നല്ല വശവും കാണും, അതിന് ഈ പറയുന്ന അതിൻ്റേതായ ദോഷവശങ്ങളും കാണും. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഒരു രാഷ്ട്രത്തിൻ്റെ ഒരു ബെനഫിറ്റാണ് ഒരു പക്ഷേ ആദ്യമായി നമ്മളെടുക്കുന്നത്. ഒരു വലിയ ബഹുജനങ്ങൾക്ക് ഉണ്ടാകുന്ന രാഷ്ട്രമെന്ന് പറയുമ്പോൾ നമ്മൾ ആ ആളുകൾക്ക് മുഴുവനായിട്ട് ഒരു ബെനഫിറ്റുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുക. ഒരു ഹ്യൂമാനിറ്റിക്ക് ഒരു ബെനഫിറ്റ് ഉണ്ടാകുമോ, ഒരു നെക്സ്റ്റ് ജനറേഷൻ ഇതുകൊണ്ടൊരു ബെനഫിറ്റ് ഉണ്ടാകുമോ എന്നൊക്കെയുള്ളതാണ് നമ്മൾ നോക്കുക. അപ്പോൾ ഈ സ്ക്രാപ്പേജ് പോളിസിയുടെ ഒരു പോളിസി ഇംപ്ലിമെൻറ്റേഷൻ അതിനകത്ത് 15 വർഷം കഴിഞ്ഞ വാണിജ്യ വാഹനങ്ങളും അതല്ലെങ്കിൽ 20 വർഷം കഴിഞ്ഞ പ്രൈവറ്റ് വാഹനങ്ങളും ആണ് ഇതിന് പൊളിക്കാനായിട്ടുള്ള ഒരു ടെസ്റ്റ് നടത്തുന്നത്. ആ നടത്തുന്നതിന് ശേഷം അത് ഉപയോഗയോഗ്യമാണ് എന്ന ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല എങ്കിൽ അത് ഒരു സ്ക്രാപ്പേജ് യൂണിറ്റിലേക്ക് കൊടുത്തയക്കും. അതിൻ്റെ പൊളിക്കാനുള്ള നടപടികൾ തുടങ്ങും. ഈ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് വേണ്ട നിയമ സംഹിതകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പോളിസി ഏതാണ്ട് 2019 മുതൽ ഇതിൻ്റെ ഡ്രാഫ്റ്റ് പോളിസിയും മറ്റും അതിൻ്റെ നടപടിക്രമങ്ങളും മറ്റുമൊക്കെ ഗവൺമെൻറ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ പ്രസിദ്ധീകരിച്ച അപ്പോൾ നമ്മളിപ്പം വിചാരിക്കുന്ന ഒരു കാര്യം ഒരു ഫിറ്റ്നസ് ടെസ്റ്റ് എടുക്കുക, അപ്പം നമ്മളൊരു പൊല്യൂഷൻ കൺട്രോളിൻ്റെ ഫിറ്റ്നസ് ടെസ്റ്റ് എടുക്കുക, അങ്ങനെ ഒരു രീതിയിലുള്ള ടെസ്റ്റിംഗ് അല്ല ഇവിടെ നടക്കുന്നത്. പൂർണ്ണമായും ഓട്ടോമാറ്റിക്കായിട്ടുള്ള ഒരു ഹ്യൂമൻ ഇൻ്റർവെൻഷൻ ഇല്ലാത്ത ഒരു ടെസ്റ്റിംഗ് ഫെസിലിറ്റി ഉണ്ടാക്കി അതിൽ വച്ചിട്ടാണ് ഈ പറയുന്ന ഇതിൻ്റെ ഈ ഒരു റോഡ് വർത്തിനെസ് എന്നൊക്കെ പറയുന്ന ഒരു ടെസ്റ്റ് നടത്തുന്നത്. ഈ ടെസ്റ്റ് നടത്തിക്കഴിഞ്ഞിട്ട് ഇത് 3 ടെസ്റ്റ് പാസ്സായിട്ടില്ല എങ്കിൽ ഇതിനെ പൊളിക്കാനുള്ള ഒരു നിയമ നടപടി അല്ലെങ്കിൽ പൊളിക്കാനായിട്ടുള്ള ഒരു വാഹനം അതിൻ്റെ ഒരു യൂസ്ഫുൾ ലൈഫ് തീർന്ന വാഹനമായി ഇതിനെ കാണും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ഇതിൻ്റെ പോളിസീസും മറ്റുമൊക്കെ ആയിട്ട് കാലാകാലങ്ങളായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മൾ നോക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഇതുകൊണ്ട് ഒരു സമ്പദ്ഘടനയ്ക്ക് എന്താണ് ബെനഫിറ്റ്, നമ്മുടെ ഇക്കോണമിയിൽ ഇതുകൊണ്ടുള്ള ഒരു ബെനഫിറ്റ് എന്താണ്. ഇപ്പം മേജറായിട്ട് നമ്മൾ ഇതിന് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് 2008-2009 കാലഘട്ടത്തിൽ ആ ഒരു ഗ്രേറ്റ് ഡിപ്രഷൻ വെസ്റ്റേൺ വേൾഡിലൊക്കെ വന്ന സമയത്ത് അവിടെ ഇങ്ങനെയൊരു ഈ വാഹനം പൊളിക്കൽ നയം അവിടെ കൊണ്ടുവരികയുണ്ടായി. അതിന് പറഞ്ഞിരുന്നത് വളരെ വ്യാപകമായിട്ട് ക്യാഷ് ഫോർ ക്ലങ്കേഴ്സ് എന്നൊക്കെ പറയുന്ന ഒരു പോളിസിയായിരുന്നു. അതായത് ഈ പറയുന്ന സ്ക്രാപ്പ് ചെയ്യാനായിട്ട് കൊണ്ടുകൊടുത്താൽ അതിന് പണം കിട്ടും എന്നുള്ള രീതിയിലായിരുന്നു. അപ്പം ഏതാണ്ട് അതിൻ്റെ ചുവട് പിടിച്ച് തന്നെ അത് ചെയ്യാനുള്ള ഒരു മേജർ കാരണം പറയുന്നത്
അവരുടെ ഒരു ജി ഡി പി ഗ്രോത്തിനെ നോക്കിയിട്ട് തന്നെയാണ്, അവരുടെ എംപ്ലോയ്മെൻറ്റിനെ ഉദ്ദേശിച്ചതാണ്, അതുപോലെ തന്നെ അവർക്ക് ഒരു ഒരു എൻവറോൺമെൻറ്റിൻ്റെ കാര്യവും ഒക്കെ ഇതിൻ്റെ ബെനഫിറ്റായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ജി ഡി പിയുടെ ഒരു വളർച്ച, ഒരു എക്കണോമിക് വളർച്ച ഇതുകൊണ്ടുണ്ടാകും എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് ലോകം ഇതിന്, എനിക്ക് തോന്നുന്നത് യു എസ് എ, യു കെ, ഫ്രാൻസ്, ജർമ്മനി, ചൈന മുതലായ എല്ലാ രാജ്യങ്ങളും ഈ 2009 ഈ പോളിസി ഇംപ്ലിമെൻ്റ് ചെയ്ത രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നവരാണ്. അപ്പോൾ ഈ ക്യാഷ് ഫോ ക്ലങ്കേഴ്സ് എന്ന് പറഞ്ഞ് ആളുകൾ ഈ അവരുടെ പഴയ വാഹനങ്ങൾ കൊണ്ട് കൊടുത്ത് ജങ്ക് യാർഡിൽ കൊണ്ടുപോയി ഇടുമ്പോൾ അവിടെ നിന്നും ഒരു ഒരു പണം ഇതിനൊരു ഇൻസെൻറ്റീവായിട്ട് കൊടുത്തിരുന്നു. അപ്പം നമുക്ക് ഏതാണ്ട് ഈ പണം കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, ഈ വെഹിക്കിൾ സ്ക്രാപ്പിംഗ് അല്ലെങ്കിൽ സ്ക്രാപ്പേജ് യൂണിറ്റുകൾ സെറ്റപ്പ് ചെയ്യുന്നത് എക്സ് ഫാക്ടറി കോസ്റ്റിൻ്റെ ഒരു 4 മുതൽ 6% വരെ ഈ കാറുകൾക്ക് പണമായി നൽകുന്നതാണ്. അപ്പോൾ അതിനകത്ത് നിന്ന് ഒരു റവന്യൂ ആളുകൾക്ക് കിട്ടും. 2, ഇതിൻ്റെ പുതിയ വണ്ടി വാങ്ങിക്കുന്നവർക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ട് കാണിക്കുമ്പോൾ രജിസ്ട്രേഷൻ ഫീ പൂർണ്ണമായും ഒഴിവാക്കി കൊടുക്കും. അതുപോലെ തന്നെ സ്റ്റേറ്റുകളുടെ അടുത്ത് ഇതിൻ്റെ വെഹിക്കിൾ ടാക്സിൽ ഇളവുകൾ കൊടുക്കാനായി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഈ പറയുന്ന പുതിയ വാഹനം വാങ്ങിക്കുമ്പോൾ അതിൻ്റെ എമിഷൻ സ്റ്റാൻഡേർഡ്സും അതിൻ്റെ ഫ്യൂവൽ എഫിഷ്യൻസിയും മറ്റുമൊക്കെ എന്ന് വെച്ച് നോക്കുമ്പോൾ അവിടെയും ഒരു ഡെഫിനറ്റായിട്ടും ഒരു സേവിങ് ഉണ്ട്. അതുപോലെ തന്നെ ഈ വാഹന നിർമ്മാതാക്കൾ ഒരു നിശ്ചിത ശതമാനം ഈ പുതിയ വാഹനം വാങ്ങിക്കുന്നവർക്ക് ഒരു ഡിസ്കൗണ്ട് പോലെ കൊടുക്കാനും ഉള്ള ഒരു ഏർപ്പാടുണ്ട്. അപ്പം ഇത് ഗവൺമെൻറ് ക്യാഷ് നേരിട്ട് തരികയല്ല എങ്കിൽ പോലും വളരെയധികം ഇൻസെൻറ്റീവൈസ് ചെയ്ത് മോണിറ്ററി ഇൻസെൻറ്റീവ്സ് ഈ പറയുന്ന സ്ക്രാപ്പ് ചെയ്യുന്ന ആളുകൾക്ക് ലഭിക്കാനുള്ള ഒരു ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ 15 വർഷം അല്ലെങ്കിൽ 20 വർഷം കഴിഞ്ഞ വാഹനങ്ങൾക്ക് നിർബന്ധമായി പൊളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നിർബന്ധമായി പൊളിക്കുന്നില്ല. ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിൻ്റെ കാലം നമ്മൾ ഡെഫിനറ്റായിട്ട് നോക്കും. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ഒരു ഗ്രീൻ ടാക്സ്, ഹരിത നികുതി ഇതിൽ ഏർപ്പെടുത്താനുള്ള ഒരു ഒരു നീക്കവും കൂടെ ഉണ്ട്. കാരണം ഇതിനെ കൂടുതൽ കൂടുതൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ എമിഷൻസും അതിൻ്റെ എഫിഷ്യൻസിയും അതിൻ്റെ ഫ്യൂവൽ കൺസംഷനും എല്ലാം കൂടും എന്ന് ഉള്ളതുകൊണ്ട് നാച്ചുറലി അതിനൊരു ഒരു പിഴ അല്ലെങ്കിൽ ഒരു ഒരു സിൻ ടാക്സ് എന്നൊക്കെ പറയുന്നത് പോലെ ഒരു ഹരിത നികുതി, ഒരു ഗ്രീൻ ടാക്സ് ഇതിന് ഏർപ്പെടുത്താനുള്ള ഒരു നിർദ്ദേശം കൂടെ ഈ ഈ പറയുന്ന പോളിസിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പൊളിക്കുന്നത് എങ്ങനെയാണ് സമ്പദ്ഘടനയെ ബെനഫിറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ 2 കാര്യം, 1, ഈ ഡിസ്ട്രക്ഷനിലൂടെ നമുക്ക് പണം ഉണ്ടാക്കാമെന്ന് പറയുമ്പോൾ ആളുകൾക്ക് ഒരുപക്ഷെ അതിന് ഒരു അത്ഭുതമായിട്ട് തോന്നാം. ശരി, അതവിടെ നിൽക്കട്ടെ. പക്ഷേ പുതിയ വാഹനങ്ങൾ, ഈ പറയുന്ന പഴയ വാഹനങ്ങൾ കൊടുത്ത് കഴിയുമ്പോൾ ആളുകൾ പുതിയ വാഹനങ്ങളിലേക്ക് മാറുന്നത് ആ ഓട്ടോമൊബൈൽ സെക്ടറിൽ ഒരു ഡെഫിനറ്റായിട്ടും ഒരു ഒരു പ്രോഫിറ്റബിലിറ്റി കൂടാം, അല്ലെങ്കിൽ പ്രൊഡക്ടിവിറ്റി കൂടാം, അതിൻ്റെ ഒരു വിൽപ്പന കൂടാം. അങ്ങനെ നമുക്ക് എല്ലാവർക്കും അറിയാം, ആ സാധാരണഗതിയിൽ ഒരു സമ്പദ്ഘടനയെപ്പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ, ഒരു സാമ്പത്തിക രംഗത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ നമുക്ക് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി എങ്ങനെയാണ് ഫെയർ ചെയ്യുന്നത്, എങ്ങനെയാണ് അത് പ്രവർത്തിക്കുന്നത്, അതിനൊരു ഒരു ഉത്തേജനമുണ്ടോ എന്നൊക്കെയുള്ളതാണ് നമ്മൾ സാധാരണ സംസാരിച്ചുകൊണ്ടത്. നമുക്കറിയാം കഴിഞ്ഞ 2018 ഈ സ്ലഗ്ഗിഷ് ഗ്രോത്ത് ഓഫ് ഓട്ടോമൊബൈൽ സെക്ടർ എന്ന് പറഞ്ഞിട്ട് വളരെ ശക്തമായിട്ട് ഈ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി ക്ലാമർ ചെയ്തിരുന്നു. ശ്രീമതി നിർമ്മലാ സീതാരാമൻ അവർ ഈ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയെ പറ്റി വളരെ കാര്യമായി സംസാരിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം ഈ സ്ക്രാപ്പേജ് പോളിസി വന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം പുതിയ വാഹനങ്ങളുടെ വിൽപ്പന കൂടുകയും അതനുസരിച്ച് ഈ ഓട്ടോമൊബൈൽ സെക്ടറിലൊരു വലിയ ഒരു ഒരു വൻ കുതിപ്പുണ്ടാകുകയും, ഈ ഓട്ടോമൊബൈൽ സെക്ടറിൽ നമുക്കറിയാം ഒരുപാട് എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ വരുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ടാണ് ഈ ഓട്ടോമൊബൈൽ സെക്ടറിൽ ആളുകൾ നോക്കുന്നത്. മാത്രമല്ല ഈ ഒരു വണ്ടി വാങ്ങിച്ച് ഈ ഉണ്ടാക്കുന്നതിന് തന്നെ ഒരുപാട് സ്പെയർ പാർട്സും ഒരുപാട് ആക്സസറീസും മറ്റുമൊക്കെ
പല പല കുഞ്ചു വെച്ച് വ്യവസായങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഒരു മേഖല കൂടെയാണ്. അപ്പോൾ അങ്ങനെ ഒരു അതിൻ്റെ ഒരു ഉത്തേജനം എന്ന് പറയുന്നത് വളരെയധികം ജി ഡി പി ഗ്രോത്തിനും മറ്റുമൊക്കെ ഒരു ഒരു സഹായകരമായിരിക്കും. അതുകൊണ്ടാണ് ഈ സ്ക്രാപ്പേജ് പോളിസി കൊണ്ട് പോസിറ്റീവായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു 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 ഓട്ടോമൊബൈൽ സെക്ടറിൽ ഉണ്ടാകുന്ന ഒരു ഇൻക്രീസ് വരുന്നത്. അത് പോലെ തന്നെ നമ്മൾ ഈ സ്ക്രാപ്പ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് അത് തന്നെ ഒരു പുതിയ തരം ബിസിനസ്സാണ്. ഇതിനകത്ത് ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ട ഒരു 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 മേഖലയാണ്. നേരത്തെ പറഞ്ഞു കംപ്ലീറ്റ്ലി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള ടെസ്റ്റിംഗ് ഫെസിലിറ്റിയിലാണ്. അതുകൊണ്ട് ഈ സാധാരണ നമ്മൾ ഈ പറയുന്ന പൊല്യൂഷൻ കൺട്രോൾ ടെസ്റ്റിന് ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കും പോലെയോ ഒന്നും ഈ ഇതിൻ്റെ ഒരു യൂസ്ഫുൾ ലൈഫ് കഴിഞ്ഞോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് കിട്ടില്ല. അത് വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടും വളരെ ഹ്യൂമൻ ഇൻ്റർവെൻഷൻ ഇല്ലാതെയും ഉണ്ടാകുന്ന ഒരു ടെസ്റ്റിംഗ് ഫെസിലിറ്റിയാണ് ആളുകളെ സെറ്റപ്പ് ചെയ്യാനായിട്ട് ഗവൺമെൻറ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്ന ഒരു ഒരു ബിസിനസ് മുതൽ വാഹനം പൊളിക്കുന്ന ജങ്കിയാട് അല്ലെങ്കിൽ സ്ക്രാപ്പേജ് നടത്തുന്ന ഒരു യാർഡ് ഉണ്ടാക്കുന്ന ആളുകൾക്ക് വരെ ഉണ്ടാകുന്ന ഒരു ബിസിനസ്, അതിനകത്ത് ഏതാണ്ട് 35,000 മുതൽ 50,000 വരെ പേർക്ക് ഇതിനകത്ത് ഒരു എംപ്ലോയ്മെൻ്റ് ഉണ്ടാകും എന്ന് പറയുന്നു. അതുപോലെ തന്നെയാണ് നമുക്ക് അറിയാം ഒരു വാഹനത്തിൻ്റെ 65% ഈ മെറ്റൽ ബോഡിയാണ് അതിൽ നിന്നും ഉണ്ടാകുന്നത്. ഈ മെറ്റൽ ബോഡി ഉരുക്കും ഇരുമ്പും ഒക്കെ റീക്ലെയിം ചെയ്യാനൊക്കും. അപ്പോൾ ആ പറയുന്ന റീക്ലെയിം ചെയ്യുന്ന സമയത്ത് ഇവർക്കൊരു കണക്ക് പറയുന്നത് ഏതാണ്ട് 65% സ്റ്റീൽ ഉരുക്ക് അതുപോലെ ഇരുമ്പ് അടങ്ങിയിരിക്കുന്നു. കൂടാതെ അതിൻ്റെ ബോഡി റീസൈക്കിൾ ചെയ്ത സ്റ്റീലിൻ്റെ 25% വരെ. അപ്പം നമുക്ക് ഈ പുതിയ സ്റ്റീൽ പുതിയ വാഹനങ്ങൾ ഉണ്ടാക്കുന്നതിൽ ഈ റീസൈക്കിൾഡ് സ്റ്റീൽ യൂസ് ചെയ്യാനൊക്കും. ഈ റീസൈക്കിൾഡ് സ്റ്റീൽ യൂസ് ചെയ്യുന്നതിൻ്റെ തോത് നേരത്തെ പറഞ്ഞ 65% ബോഡി മെറ്റൽ ബോഡി ഉള്ളതിൽ ഏതാണ്ട് 25% റീസൈക്കിൾഡ് സ്റ്റീൽ നമുക്ക് യൂട്ടിലൈസ് ചെയ്യണം. അങ്ങനെ വരുമ്പോൾ ഏതാണ്ട് 2,500 pounds ഏതാണ്ട് 1,130 kilograms ഓളം അയൺ ഓർ ഇരുമ്പയിര് അതുപോലെ 1,400 pounds കൽക്കരി അതായത് 635 kilos കൽക്കരി അതുപോലെ 120 pounds ചുണ്ണാമ്പല് ലൈം സ്റ്റോൺ ഇത്രയും സേവ് ചെയ്യാൻ നോക്കും എന്നാണ് പറയുന്നത്. ഈ പറയുന്ന നേരത്തെ പറഞ്ഞ ആ ഒരു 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 25% റീക്ലെയിം ചെയ്യുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു കാർ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമുക്കുണ്ടാകുന്ന സേവിങ് അപ്പോൾ ഈ നമുക്കറിയാം ഇതിൻ്റെ ഒരു കോസ്റ്റ് എന്ന് പറയുന്നത് ഇത് ഇരുമ്പയിര് കുഴിച്ചെടുത്ത് അതിനെ സ്റ്റീലാക്കി മാറ്റുന്നതിൻ്റെ ചിലവും മറ്റും വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ കൽക്കരിയുടെ ഉപയോഗവും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിനൊരു ഭീകരമായ ഒരു 25% ഓഫ് ദ സ്റ്റീൽ ആ ഒരു വെഹിക്കിളിൽ വരുന്നതിൻ്റെ ഈ യൂസബിൾ ഈ പറയുന്ന ഒരു റീയൂസ് ചെയ്യാൻ ഒക്കുന്ന ഒരു സ്റ്റീൽ ഇതിൽ നിന്ന് റീകവർ ചെയ്യാം റീക്ലെയിം ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു എക്കോണമിയിലോട്ട് തിരിച്ചു വരുന്ന ഒരു ഒരു പ്രക്രിയ ഇവിടെ നടക്കുന്നുണ്ട്. അത് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം ഇന്ന് നമ്മളൊരു ലീനിയർ എക്കോണമി എന്ന് പറഞ്ഞിരുന്ന ഒരു സ്ഥലത്ത് ഇന്ന് നമ്മളൊരു സർക്കുലർ എക്കോണമിയിലേക്കാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഈ സർക്കുലർ എക്കോണമി എന്നൊരു വൃത്താകൃതിയിലുള്ള എക്കോണമി എന്ന് പറയുന്നത് റീയൂസ് ചെയ്യുക, ഈ പറയുന്ന സാധനങ്ങളെ റീസൈക്കിൾ ചെയ്യുക, അതിനെ റിപ്പയർ ചെയ്യുക, അങ്ങനെയുള്ള ഒരു ഒരു പ്രക്രിയയിലൂടെ നമ്മൾ പുതിയതായിട്ടുള്ള അല്ലെങ്കിൽ യൂസ് ആൻഡ് ത്രോ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിൽ നിന്ന് മാറി നിന്നുകൊണ്ട് നമ്മൾ ചെയ്തിരുന്ന കാര്യം അല്ലെങ്കിൽ ഉപയോഗിച്ചിരുന്ന കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ഉപയുക്തമാക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രക്രിയ ചെയ്യുക. അതാണ് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഇന്ത്യക്കാർക്ക് എപ്പോഴും ഒരുപക്ഷെ അതൊരു വലിയ സർപ്രൈസിംഗ് ആയിട്ട് തോന്നാറില്ല. നമ്മളെപ്പോഴും നമ്മൾ പല കാര്യങ്ങളും നമ്മൾ അതിൻ്റെ ഒരു മാക്സിമം യൂട്ടിലൈസേഷൻ ചെയ്യുന്ന ഒരു ഒരു കൾച്ചറിലുള്ള ആളുകളാണ്. ഇന്ന് ലോകം മുഴുവൻ ആ ഒരു തലത്തിലേക്ക് ചിന്തിച്ചു തുടങ്ങി. അപ്പോൾ ഒരു സർക്കുലർ എക്കോണമിയെ ഒരു അതിനെ പ്രൊപ്പല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 എന്താ പറയുന്ന ഒരു ഇനീഷ്യേറ്റീവ് തന്നെയാണ് ഈ വാഹനം പൊളിക്കൽ എന്ന് പറയുന്ന ആ ഒരു ഇനീഷ്യേറ്റീവ്. അപ്പം ഈ ഇതിനകത്ത് കണക്കെന്ന് പറഞ്ഞാൽ ഈ അമേരിക്കയിലുമൊക്കെ ഈ ലെഡ് ആസിഡ് ബാറ്ററി ഏതാണ്ട് 99.1% റീയൂസ് ചെയ്യുന്നുള്ളതാണ്. നമുക്കറിയാം ഈ പറയുന്ന ബാറ്ററി പല കാര്യങ്ങളിലും നമുക്ക് ഇവിടെ നമ്മൾ റീയൂസ് ചെയ്യുന്ന സാധാരണ പുതിയത് വാങ്ങിക്കുമ്പോൾ നമ്മൾ തിരിച്ചു കൊടുക്കാറുണ്ട്.
അപ്പോൾ ആ പറയുന്ന കാര്യങ്ങൾ അതിൻ്റെ പ്ലാസ്റ്റിക് ആകട്ടെ അതിൻ്റെ ബാക്കിയുള്ള സീറ്റ് ആകട്ടെ കുഷൻ ആകട്ടെ ഇതെല്ലാം റീയൂസ് ചെയ്യാനൊക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ ഈ സർക്കുലർ എക്കോണമി എന്നുള്ളൊരു കോൺസെപ്റ്റിൽ റീയൂസ് ചെയ്യപ്പെടുന്നു. അതാണ് ഈ വാഹനം പൊളിക്കൽ നയത്തിനകത്ത് ഉണ്ടാകുന്ന ഒരു വലിയ ഒരു ചേഞ്ച്. അപ്പോൾ നമ്മുടെ റിസോഴ്സസിനെ ഇത് ഭയങ്കരമായി സേഫ് ഗാർഡ് ചെയ്യുന്നു, എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ കൂട്ടുന്നു, നമ്മുടെ ഇമ്പോർട്ട് ബില്ലിനെ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതിനെല്ലാം പുറമെ ഒരു സെറ്റ് ഓഫ് പുതിയ വെഹിക്കിൾസ് വരുമ്പോൾ ഇതൊരു ക്ലൈമറ്റ് ചേഞ്ചിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മുടെ ഫോസിൽ ഫ്യൂവൽ അതായത് പെട്രോൾ ഡീസൽ മുതലായ ഒരു ഒരു ഫ്യൂവൽ യൂസ് ചെയ്യുന്നത് കൊണ്ടാണെന്നും അങ്ങനെയുള്ള ഫ്യൂവൽ യൂസേജസ് ഏറ്റവും കുറയ്ക്കണമെന്നുള്ളതാണ് ഇന്നത്തെ ഒരു നയം. അപ്പം നമുക്കറിയാം എപ്പോഴും നമ്മൾ ഈ പറയുന്ന പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില കുറച്ചിട്ടില്ല, എന്തുകൊണ്ട് കുറച്ചില്ല എന്നൊക്കെ പറ്റിയുള്ള വളരെ വലിയ ചർച്ചകൾ ഉണ്ടാകാറുണ്ട്. ഒരു പക്ഷേ ഈ പറയുന്ന അതിൻ്റെ ഉപഭോഗം കുറയ്ക്കുക എന്നുള്ളതിൻ്റെ ഒരു രീതിയിലായിരിക്കണം സർക്കാർ അതിൻ്റെ വില കുറയ്ക്കാത്തത് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ട ഒരു വളരെ ക്ലിയറായിട്ടുള്ള റോഡ് മാപ്പ് ഇന്ന് നമ്മുടെ മുന്നിലുണ്ട്. ആ റോഡ് മാപ്പ് വഴി പോകുന്നത് നാളെയോ മറ്റന്നാളോ ഇത് നടക്കുന്നല്ല, ഇതിനകത്തുള്ള ഒരു നെഗറ്റീവായിട്ട് ഞാൻ കാണുന്നത് ഇതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ. നമുക്ക് എപ്പോഴും അറിയാം ഭാരതം പോലുള്ളൊരു വലിയ രാജ്യത്ത് ഇത് ഇംപ്ലിമെൻ്റ് ചെയ്തെടുക്കാൻ ഈ പറയുന്ന 2022-23 ഒക്കെ ഈ പറയുന്ന ഏതാണ്ട് 1 കോടിയോളം വരുന്ന വാഹനങ്ങൾ നമുക്ക് ഈ പറയുന്ന സ്ക്രാപ്പ് ചെയ്ത് പുതിയ വാഹനങ്ങൾ നിരത്തിലിറക്കാനായിട്ട് സാധിക്കുമോ. അതുപോലെ തന്നെ നമുക്ക് കാർഷികമായിട്ടുള്ള വാഹനങ്ങളുണ്ട്, അതായത് ട്രാക്ടർ ട്രില്ലർ എന്നൊക്കെ പറയുന്നത് പോലുള്ള വാഹനങ്ങൾ, അത് എങ്ങനെയായിരിക്കും ഇതിൻ്റെ ഒരു റീപ്ലേസ്മെൻറ്റ് വരുന്നത്, ഇതിനെ പറ്റിയൊക്കെ ഒരു ചെറിയ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ എന്നാൽ പോലും ഒരു ഓവറോൾ എക്കോണമിയെ വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ഒരു ഫൈവ് ട്രില്യൻ എക്കോണമിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഒരു വലിയ കോൺട്രിബ്യൂഷൻ തരാൻ ഒക്കുന്ന ഒരു സെക്ടറിലെയാണ് ഡെഫിനറ്റായിട്ടും ഈ പറയുന്ന സ്ക്രാപ്പേജ് പോളിസി വഴി ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. ഇനി വേറൊരു വിഷയവുമായി നമുക്ക് അടുത്ത ആഴ്ച സംസാരിക്കാം. താങ്ക് യു.